നമസ്കാരം. അങ്ങനെ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോട്, ഇപ്പോൾ അവർ ഗംഗാതീരത്തിലെത്തി, രാമലക്ഷ്മണന്മാരും വിശ്വാമിത്ര മഹർഷിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഋഷികളും, ഇവർ ഗംഗാതീരത്തിൽ വിശ്രമിക്കുമ്പോൾ, ചുരുക്കത്തിൽ ഗംഗയുടെ കഥ രാമൻ്റെ അഭ്യർത്ഥന പ്രകാരം വിശ്വാമിത്രൻ പറഞ്ഞു. ത്രിപഥക എന്നു പേരുള്ള ഭൂമി, സ്വർഗം, പാതാളം എന്നീ ലോകങ്ങളിലൂടെ ഒഴുകുന്ന ഗംഗയുടെ കഥ ചുരുക്കത്തിലൊന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്ന് വിസ്തരിച്ച് പറയാൻ പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ പിന്നെയും പറയാൻ പുറപ്പെട്ടു. അങ്ങനെ പരമശിവൻ പാർവതിയും കൂടി ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം അവരുടെ 100 ദിവ്യ സംവത്സരം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ അല്ലെങ്കിൽ രതിക്രീഡ അവസാനിപ്പിച്ച് തപസ്സിന് പോയി. അപ്പോൾ തപസ്സിന് പോകുന്ന സമയത്തെങ്കിൽ പരമശിവൻ്റെ ഇളകിയ രേതസ് അഗ്നി ഭൂമിയിൽ വീണപ്പോൾ അത് ഭൂമിയിൽ മുഴുവൻ പരക്കാൻ തുടങ്ങിയത് അഗ്നിയും വായുദേവനും കൂടി എടുത്തു ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം. എന്നിട്ട് ആ ദേഷ്യം തീർക്കാൻ പാർവതിക്ക് ആ രേതസ്സിൽ നിന്ന് പുത്രന്മാരുണ്ടായില്ലല്ലോ, അത് ദേവന്മാർ തടഞ്ഞു. അതുകൊണ്ട് ആ ദേഷ്യം തീർക്കാൻ പാർവതി ദേവന്മാർക്ക് സ്വന്തം പത്നിമാരിൽ സന്താനങ്ങൾ ഉണ്ടാകട്ടെ, ഉണ്ടാകാതെ പോകട്ടെ എന്ന് ശപിച്ചു. അതുപോലെ ഭൂമിദേവിയെ, നിനക്ക് നിയതരമായ രൂപമില്ലാതെ പോകട്ടെ, നീ അനവധി രാജാക്കന്മാരുടെ ഭാര്യയാകട്ടെ എന്നും ശപിച്ച് അവർ തപസ്സിന് പോയി, ശിവനും പാർവതിയും. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദേവന്മാർ, സാഗ്നിപുരോഗമാഹ സർവേസുരാഹ, സാഗ്നിപുരോഗമാഹ സർവേസുരാഹ, അഗ്നിയെ മുൻനിർത്തി എല്ലാ ദേവന്മാരും ബ്രഹ്മാവൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇപ്പം സംഗതി പാർവതിയും പരമശിവനും തപസ് ചെയ്യണം, നമുക്കൊരു പുത്രനെ തരാം, ഒരു സേനാനായകനെ തരാം, പുത്രനെ സേനാനായകനായിട്ട് തരാമെന്ന് പരമശിവൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അത് നടക്കില്ലല്ലോ, എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, അത് ശരിയാണ്, അത് നടക്കില്ല, പ്രയാസമാണ്, ദേവന്മാർക്ക് ഇനി സ്വന്തം പത്നിമാരിൽ സന്താനങ്ങൾ ഉണ്ടാകുകയില്ല, അങ്ങനെയാണല്ലോ പാർവതീദേവിയുടെ ശാപം, അത് വിഫലാവില്ല, അത് ഫലിക്കും. പക്ഷേ ഈ വാനോർഗംഗയിൽ, ഈ സ്വർഗംഗയിൽ, ഈ ദേവഗംഗയിൽ അഗ്നി പരമശിവൻ്റെ ബീജം നിക്ഷേപിക്കട്ടെ, അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു സന്താനം ഉണ്ടാവും, അവൻ സേനാപതിയാവും എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് പോയി. അവർ ദേവന്മാരൊക്കെ ബ്രഹ്മാവിനെ വന്ദിച്ച് നേരെ ദേവഗംഗയുടെ അടുത്ത് ചെന്നിട്ട് അഗ്നി ഭഗവാൻ ഈ വിവരം പറഞ്ഞു, ഈ രേതസ്സൊന്ന് ശിവരേതസ്സാണ്, ഇത് സ്വീകരിച്ചാൽ നന്നായി, അത് ലോകോപകാരാർത്ഥാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗംഗ അതിന് സമ്മതിച്ചു, ഗംഗ ദിവ്യരൂപം കൈക്കൊണ്ടു. അപ്പോൾ ദിവ്യരൂപം കണ്ടിട്ട് മറ്റേ അഗ്നി ഭഗവാൻ വളരെ സന്തോഷമുണ്ടായി, അദ്ദേഹം ഈ ശിവ തേജസ്, ശിവരേതസ് ഗംഗയിൽ നിക്ഷേപിച്ചു. നിക്ഷേപിച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ ഗംഗയ്ക്ക് ആകെ ചൂട്, സംഭ്രമം, ചൂട്, സംഭ്രമം, ഇതങ്ങോട്ട് താങ്ങാൻ പറ്റണ്ടേ, ഈ രേതസ്സിൻ്റെ ഈ ചൂട്, അയ്യോ എന്നെക്കൊണ്ട് ഈ തേജസ്, ശിവതേജസ് താങ്ങാൻ പറ്റില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു അഗ്നിയോട്. അഗ്നി പറഞ്ഞു, അത് ഹിമാലയത്തിൻ്റെ പാർശ്വത്തിൽ നിക്ഷേപിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഗംഗ തൻ്റെ ആ രേതസ് ഹിമവൽ പാർശ്വത്തിൽ ഇങ്ങനെ ഇങ്ങനെയാണ് കുടഞ്ഞു കളഞ്ഞു. ആ രേതസ് വീണ സ്ഥലം മുഴുവൻ സ്വർണമയമായി തീർന്നു എന്നാണ്. അവിടുത്തെ പുല്ലുകൾ, ചെടികൾ, വൃക്ഷ ലതാ ഗുൽമങ്ങൾ എന്നാണ്, വൃക്ഷം വൃക്ഷം തന്നെ, ലതാ വള്ളി ഗുൽമം എന്ന് പറഞ്ഞ ചെടി, ഇതൊക്കെ സ്വർണമയമായി തീർന്നു. അതുപോലെ ഈ ശിവരേതസ്സിൽ നിന്നാണ്, ശിവൻ്റെ തേജസ്സിൽ നിന്നാണ് സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ് ഇതുണ്ടായത്. ഇതിൻ്റെ ഈയം, അതുപോലെ ഇതിൻ്റെ മാലിന്യത്തിൽ നിന്ന് ഈയമുണ്ടായി, അതുപോലെ തകരം ഉണ്ടായി. സ്വാസികം എന്നാണ് ഈയത്തിന്, സ്വാസികവും തകരവും ഈയവും ഉണ്ടായി. തകരവും ഈയവും ശിവരേതസ്സിൻ്റെ മാലിന്യത്തിൽ നിന്നും, സ്വർണവും വെള്ളിയും ചെമ്പും ഇരുമ്പും ശിവരേതസ്സിൽ നിന്നും ഉണ്ടായി. അവിടെയുള്ള ചെടികളും വൃക്ഷങ്ങളും ലതകളും വള്ളികളും ഒക്കെ തന്നെ സ്വർണമയ വർണ്ണമായി തീർന്നു. സ്വർണത്തിന് ജാതരൂപം എന്ന് പേര് വന്നു. എന്നുവെച്ചാൽ ഈ രൂപത്തിലാണ് സ്വർണം ഉണ്ടായത്, ചെടികളുടെയും അതുപോലെ വൃക്ഷങ്ങളുടെയൊക്കെ ലതകളുടെയൊക്കെ രൂപത്തിലാണ് ഉണ്ടായത്, അതുകൊണ്ട് അതിന് ജാതരൂപം എന്നും പേര് വന്നു. അങ്ങനെ അതിൽ നിന്നൊരു സന്താനം ഉണ്ടായി. ആ സന്താനം ഒരു കുട്ടി, ശിവൻ്റെ രേതസ്സിൽ നിന്ന് ഈ ചെടി സ്വർണമൊക്കെ ഉണ്ടായി, ആ പ്രദേശം മുഴുവൻ സ്വർണമയമായി തീർന്നു. പിന്നെ അതിൽ നിന്നൊരു സന്താനം ഉണ്ടായി. ആ സന്താനത്തിന്, ആ സന്താനം ഈ അതിനെ മുല കൊടുക്കാൻ വേണ്ടി 6 കൃത്തികമാരെ ദേവന്മാർ സൃഷ്ടിച്ചു. അപ്പോൾ ഒരു സന്താനം ഉണ്ടായി. ആ സന്താനത്തിന് ശിവരേതസ്സിൽ നിന്ന് ഗംഗ വഹിച്ചു കൊണ്ടുപോവുകയും അഗ്നി ഭഗവാൻ ഗംഗയിൽ നിക്ഷേപിക്കുകയും അഗ്നി നിക്ഷേപിച്ചതായതുകൊണ്ടും ശിവതേജസ് ആയതുകൊണ്ടും ആ രേതസ്സിൻ്റെ തേജസ്, അതിൻ്റെ എന്താ പറയുക, പ്രഭാവം താങ്ങാൻ ശക്തിയില്ലാതെ ഗംഗ അഗ്നി ഭഗവാൻ്റെ ഉപദേശപ്രകാരം അതിനെ ഹിമവൽ പാർശ്വത്തിങ്കൽ നിക്ഷേപിക്കുകയും അവിടെ ഒരു കുട്ടിയുണ്ടായി.
ആ കുട്ടിക്ക് മുല കൊടുക്കാൻ വേണ്ടി ആറ് കൃത്തികമാരെ, കാർത്തിക നക്ഷത്രങ്ങൾ എന്നാണ് അർത്ഥം കാണുന്നത്, കൃത്തികയ്ക്ക് സൃഷ്ടിച്ചു ദേവന്മാർ ഈ ആറ്. അപ്പോൾ ഈ രേതസ്സിൽ നിന്ന് അല്ലെങ്കിൽ രേതസ് ഉൾക്കൊണ്ട ജലത്തിൽ നിന്ന് സ്കന്നം ആകയാൽ, അതായത് ഇങ്ങനെ വീണു പോകയാൽ ആ കുട്ടിക്ക് സ്കന്ദൻ എന്ന് പേരിട്ടു എന്നാണ്. ജലത്തിൽ നിന്ന് സ്കന്നൻ ആകെ അങ്ങനെ അങ്ങനെ വീണുപോയതാൽ അതിന് സ്കന്ദൻ എന്ന കുട്ടിക്ക് പേരിട്ടു. ഈ ആറ് കൃത്തികമാരുടെ മുല കുടിക്കാൻ ഈ കുട്ടിക്ക് ആറ് മുഖങ്ങളുണ്ടായി, ഷൺമുഖൻ. അതെ, ആറ് മുഖങ്ങളെ കൊണ്ടും ഈ ആറ് കൃത്തികമാരുടെ സ്തന്യം പാനം ചെയ്ത് ഒരൊറ്റ ദിവസം കൊണ്ട് ഈ സ്കന്ദൻ കുമാരൻ ബലമാർജിച്ച് ആസുര സൈന്യത്തെ, ദൈത്യന്മാരെ മുഴുവൻ തോൽപ്പിച്ച് ഓടിച്ചു. അങ്ങനെ അദ്ദേഹം ദേവസേനാപതിയെ വീണു. അങ്ങനെയാണ് ഈ ദേവസേനാപതിയുടെ കഥ. ഞാൻ രാമ, ഗംഗയുടെ ചരിത്രവും അതുപോലെ തന്നെ ഈ ദേവസേനാപതി കുമാരൻ്റെ സംഭവവും കുമാരസംഭവവും ഞാൻ പറഞ്ഞു. സുബ്രഹ്മണ്യൻ കുമാരൻ, സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നവർക്ക് പുത്രപൗത്രാദികളോടുകൂടി സാലോക്യം ലഭിക്കും. സാലോക്യം എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ ഒരേ ലോകത്ത് നിൽക്കുക, സമാനമായ ലോകത്ത് സ്ഥിതി ചെയ്യുക, സുബ്രഹ്മണ്യൻ്റെ അതേ ലോകത്ത് നമുക്ക് സ്ഥിതി ചെയ്യാം സുബ്രഹ്മണ്യ ഭക്തന്മാർക്ക് എന്നും കൂടി മഹർഷി പറഞ്ഞു. അതിനുശേഷം മഹർഷി കഥ തുടർന്നു. അദ്ദേഹം വിശ്വാമിത്രൻ പിന്നെ രാമനോട് പറഞ്ഞു, ഈ അയോധ്യയിൽ പണ്ട് സഗരൻ എന്ന് പേരായിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. സഗരൻ, ഈ സഗരന് രണ്ട് ഭാര്യമാരുണ്ട്. ഒന്ന് വൈദർഭി വിദർഭ രാജാവിൻ്റെ മകൾ ആണ് വൈദർഭി. അത് ഈ കേശിനി എന്നാണ് പേര്, കേശിനി, വൈദർഭി കേശിനി, അതൊരു ഭാര്യ. രണ്ടാമത്തത് കശ്യപൻ്റെ മകളാണ്. കശ്യപൻ്റെ മകളുടെ പേര് സുപർണ ഭഗിനി എന്നാണ്. സുപർണ എന്ന് പറഞ്ഞാൽ ഗരുഡൻ, ഗരുഡൻ്റെ സഹോദരി കശ്യപൻ്റെ മകളും ആയ സുമതി. അപ്പം അങ്ങനെ കേശിനി എന്ന് പറയുന്ന വിദർഭ രാജാവിൻ്റെ മകളും സുമതി എന്ന് പറയുന്ന കശ്യപൻ്റെ മകളും ഗരുഡൻ്റെ സഹോദരിയായിട്ടുള്ള ഭഗിനിയായിട്ടുള്ളവളുമായ രണ്ട് ഭാര്യമാർ നമ്മുടെ സഗരനുണ്ടായി. പക്ഷെ അദ്ദേഹത്തിന് സന്താനങ്ങൾ ഉണ്ടായില്ല, അതാണ്. അപ്പോൾ സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടി അദ്ദേഹവും ഈ രണ്ട് പത്നിമാരും കൂടിയിട്ട് ഭൃഗുശ്രവണത്തിൽ പോയി. ഹിമാലയത്തിലെ 100 കൊല്ലം തപസ് ചെയ്തു. ഭൃഗുശ്രവണം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് ഹിമാലയത്തിലെ 100 കൊല്ലം തപസ് ചെയ്തപ്പോൾ 100-ാമത്തെ കൊല്ലം കഴിയാറായപ്പോൾ ഭൃഗുമഹർഷി പ്രത്യക്ഷപ്പെട്ട്, നിങ്ങൾക്ക് വംശം വർദ്ധിപ്പിക്കുന്ന വംശകരൻ എന്നാണ് പ്രയോഗം, വംശകരനായിരിക്കുന്ന ഒരു പുത്രനും അതിയശസ്വിയും കീർത്തിമാന്മാരുമായിരിക്കുന്ന 60,000 പുത്രന്മാരും ഉണ്ടാകും. അപ്പോൾ മൊത്തം 60,000 അതെ, 60,000 പുത്രന്മാരാണ് കേട്ടോ. വംശം വർദ്ധിപ്പിക്കുന്ന ഒരു പുത്രൻ, പിന്നെ 60,000 പുത്രന്മാരും ഉണ്ടാവും എന്ന് പറഞ്ഞു ഭൃഗുമഹർഷി. എന്നിട്ട് അദ്ദേഹം പോയി, പോയിട്ടില്ല, അത് പറഞ്ഞപ്പോൾ പോയിട്ടില്ല, കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ. നമ്മുടെ ഈ രണ്ട് പത്നിമാർ കേശിനിയും അതുപോലെ സുമതിയും, സഗരൻ്റെ പത്നിമാർ ഭൃഗുമഹർഷിയോട് ചോദിച്ചു, ഞങ്ങളിൽ ആർക്കാണ് ഒരു മകൻ ഉണ്ടാവുക, വംശവൃദ്ധിക്ക് വേണ്ട ഒരു മകൻ ഞങ്ങളിൽ ആർക്കാണ് ഉണ്ടാവുക, 60,000 മക്കൾ ഞങ്ങളിൽ ആർക്കാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. ഇറ്റ് ഈസ് യുവർ ചോയ്സ് എന്ന് പറഞ്ഞു ആരേ, നമ്മുടെ ഭൃഗു. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഉടനെ തന്നെ കേശിനി വൈദർഭി, എനിക്ക് ഒരു മകൻ മതി എന്ന് പറഞ്ഞ് ആ ഒരു മകനെ വൈദർഭി വരിച്ചു. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും സുമതിക്ക് 60,000 പുത്രന്മാരുണ്ടാകുമെന്ന് വരാൻ കൊടുത്ത് ഭൃഗുമഹർഷി പോയി. ഇവർ കൊട്ടാരത്തിലേക്ക് മടങ്ങി. നമ്മുടെ സഗരന് തപസ്സൊക്കെ അവസാനിപ്പിച്ച, വ്രതം ഒക്കെ അവസാനിപ്പിച്ച കാലം കൂടി. നമ്മുടെ സഗരനും ഈ രണ്ട് ഭാര്യമാരും കേശിനിയും സുമതിയും കൂടി ഇവിടേക്ക് മടങ്ങി കൊട്ടാരത്തിലേക്ക്. അങ്ങനെ യഥാകാലം മറ്റേ നമ്മുടെ കേശിനി ഒരു മകനെ പ്രസവിച്ചു. അവനെ അസമഞ്ജൻ എന്ന് പേരിട്ടു. അതേ കുറച്ച് അതായത് അതേ കാലത്ത് തന്നെ സുമതി ഒരു ഗർഭതുമ്പം, ഒരു ഗർഭപിണ്ഡം, ഗർഭതുമ്പം എന്നാണ് വാൽമീകി പ്രയോഗിക്കുന്നത്, ഗർഭപിണ്ഡം പ്രസവിച്ചു. അത് പിളർന്ന് അതിൽ നിന്ന് 60,000 ചെറിയ ചെറിയ ബീജരൂപത്തിലുള്ള കുട്ടികളുണ്ടായി. ഈ കുട്ടികളെയൊക്കെ ധാത്രിമാർ, തോഴിമാർ നെയ്ക്കുടങ്ങളിൽ കെട്ടിവെച്ചു. ഈ 60,000 എണ്ണുണ്ട്, 60,000 എണ്ണുള്ള ഒരു ഗർഭതുമ്പം, ഒരു ഗർഭപിണ്ഡമാണ് സുമതി പ്രസവിച്ചത്. ഭൃഗുവിൻ്റെ വാക്ക് സത്യമായി. അതിൽ നിന്ന് 60,000 ഈ ചെറിയ ചെറിയ കുട്ടികളെ, ബീജരൂപത്തിലുള്ള കുട്ടികളെ നെയ്ക്കുടങ്ങളിലാക്കി ധാത്രിമാർ കെട്ടിവെക്കുകയും യഥാകാലം അവരൊക്കെ നല്ല പ്രായപൂർത്തി വന്ന, അതായത് ഒരു നല്ല വളർച്ചയെത്തിയ കുട്ടികളായി മാറുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ശകരൻ്റെ ഇപ്പോൾ 60,000 മക്കൾ പ്ലസ് 1, 60,001 മക്കളുണ്ട്. അതിൽ അസമഞ്ജൻ ആണ് വംശകരൻ. ഈ അസമഞ്ജൻ മഹാ കെമ്മടീൻ കുരുത്തം ഉള്ളിയ. അസമഞ്ജൻ്റെ ഒരു വിനോദം എന്താണെന്ന് വെച്ചാൽ,
കുട്ടികൾ വഴിയിൽ കളിക്കുമ്പോൾ അവരെ പിടിച്ചിട്ട് സരയും നദിയിലേക്ക് വലിച്ചെറിയുക. എന്നിട്ട് അവർ മുങ്ങിത്താണെന്നിട്ട് കുട്ടികളൊക്കെ പിടിച്ച് നദിയിലേക്ക് എഴുന്നിട്ട് കുട്ടികൾ മുങ്ങിത്താണെന്നിട്ട് എന്ന് പൊട്ടിച്ചെറിയുക. ഇതാണ് അസമഞ്ചൻ്റെ ഒരു വിനോദം. അത് നാട്ടുകാരൊക്കെ കൂടി അച്ഛൻ രാജാവാണല്ലോ ശകരൻ, അദ്ദേഹത്തോട് കംപ്ലൈൻറ്റ് പറഞ്ഞു ഇത് ശരിയാവില്ല, ഈ അസമഞ്ചൻ കുട്ടികളൊക്കെ വിളിച്ച് പിടിച്ച് നദിയിലേക്ക് എറിഞ്ഞ് അത് കണ്ട് സന്തോഷിക്കുക. ആഹാ അങ്ങനെയുണ്ടോ? അങ്ങനെ അസമഞ്ചനെ നഗരത്തിൽ നിന്ന് പുറത്താക്കി. അവനവൻ്റെ കുട്ടി എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കുന്ന ആളുകൾ ഇപ്പം ഉണ്ടാവാം. എന്ത് തെറ്റ് ചെയ്താലും അവൻ നമ്മുടെ മോനല്ലേ കണ്ണടയ്ക്കുക എന്ന് വിളിക്കുന്ന ഭരണാധികാരികൾ ഇപ്പോഴും ഉണ്ടാവാം. അന്നങ്ങനെയല്ല പറഞ്ഞു കാണുന്നത്. ശകരൻ തൻ്റെ പുത്രനായ, അത് തപസ് ചെയ്തിട്ടുണ്ടായ പുത്രനാന്ന് ആലോചിക്കണം, അവൻ വംശകരനായ അവനിൽ കൂടിയാണ് ഈ വംശം വളരേണ്ടത്. അങ്ങനെയൊക്കെ ആയിട്ടും ഈ ശകരൻ ജനങ്ങൾക്ക് ഈ അസമഞ്ചൻ എന്ന് പറയുന്ന തൻ്റെ മകനെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകുന്നു. അവൻ കുട്ടികളെയൊക്കെ പിടിച്ച്, ഒന്നറിയാത്ത കുട്ടികളൊക്കെ പിടിച്ച് സരയോ നദിയിൽ വലിച്ചെറിഞ്ഞ് അതിൽ ആനന്ദം കണ്ട് ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവനെ നഗരത്തിൽ നിന്ന് പുറത്താക്കി. പക്ഷെ ആ അസമഞ്ചനെ ഒരു മകനുണ്ടായി. അസമഞ്ചന് ഒരു മകനുണ്ടായി. ആ മകൻ എല്ലാ അർത്ഥത്തിലും എല്ലാ ജനങ്ങൾക്കും പ്രിയപ്പെട്ടവൻ ആയിരുന്നു. അപ്പോൾ അസമഞ്ചൻ്റെ പുത്രനെ സംബന്ധിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അവൻ എല്ലാവർക്കും സർവേസമ്മത, എല്ലാവർക്കും സമ്മതനായിരുന്നു, എല്ലാവരോടും പ്രിയംവദം, നല്ല പോലെ സംസാരിക്കുന്ന ആളുമായിരുന്നു ഈ അസമഞ്ചൻ്റെ മകൻ. അംശുമാൻ എന്നാണ് അയാളുടെ പേര്. അസമഞ്ചൻ്റെ മകൻ്റെ പേര് അംശുമാൻ. അവൻ എല്ലാവർക്കും സമ്മതനായിരുന്നു, എല്ലാവരോടും പ്രിയമായി സംസാരിക്കുന്നവനുമായിരുന്നു. അസമഞ്ചനെ പുറത്താക്കി. അസമഞ്ചൻ്റെ മകൻ ഉണ്ടവിടെ, 60,000 മക്കളുമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്തിങ്കൽ ഈ രാജാവിന്, സഗര രാജാവിന് ഒരു യജ്ഞം നടത്തിയാൽ കൊള്ളാം എന്ന് തോന്നുകയും അദ്ദേഹം അതിനായി ഒരുമ്പെട്ടിറങ്ങുകയും ചെയ്തു. അങ്ങനെ ഒരുമ്പെട്ടിറങ്ങട്ടെ, യജ്ഞത്തെക്കുറിച്ച് നമുക്ക് അടുത്ത ഭാഗത്തിൽ ചിന്തിക്കാം. നമസ്കാരം.